തമേര സ്ട്രേറ്റ് ആട്ടോ നല്ല തിരക്കോടിച്ച് നല്ല ക്രൗഡ് ഉള്ള സ്ട്രേറ്റ് ആട്ടോ അത്. ഹായ് എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കാഠ്മണ്ഡുവിലാണ്, നേപ്പാളിലെ തലസ്ഥാനമായുള്ള കാഠ്മണ്ഡുവിലാണ്. ഇപ്പോൾ ഇവിടുത്തെ നമുക്ക് നൈറ്റ് ലൈഫ് കാഴ്ചകൾ കാണാം. തമേൽ എന്ന് പറയുന്ന ഒരു മനോഹരമായിട്ടുള്ള തെരുവിലാണ് ഇപ്പം നമ്മളുള്ളത്. ഫുള്ള് ഫോറിനേഴ്സാണ് അധികം, ഫുള്ള് ഫോറിനേഴ്സാണ് അധികം. കാഠ്മണ്ഡുവിലെ പ്രധാനപ്പെട്ട സ്ട്രീറ്റുകളിൽ ഒന്നാണ് തമേൽ സ്ട്രീറ്റ്. എല്ലാ ടൂറിസ്റ്റുകളും ഇവിടെ വന്നിട്ടാണ് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. പ്രധാനമായിട്ട് നേപ്പാൾ ഒരു എവറസ്റ്റ് ബേസ് ആയതുകൊണ്ടും ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് പ്രധാന ടൂറിസം ആയതുകൊണ്ടും അതായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ഷോപ്പിങ്ങാണ് കേട്ടോ. ഷോപ്പിംഗ് ഐറ്റംസാണ് നമുക്ക് ഇവിടെയൊക്കെ കാണാൻ പറ്റുന്നത്. ഒരുപാട് ജാക്കറ്റ്സുകൾ, ബാഗുകൾ, ട്രക്കിംഗ് സൂട്ട്സ് ഐറ്റംസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ റെസ്റ്റോറൻസുകൾ, സ്ട്രീറ്റ് ഫുഡുകൾ, ഇവിടുത്തെ വെറൈറ്റി ആയിട്ടുള്ള കുറേ ഐറ്റംസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിലൂടെ നടന്ന് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഇങ്ങോട്ട് തന്നെ നൈറ്റ് ലൈഫൊക്കെ ആഘോഷിക്കാനായിട്ട് എല്ലാവരും വരുന്നത് തമിഴിലാണ്. മേലൊന്ന് ലഗേജും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്ന കേട്ടോ കാണുന്നത്. അടുത്ത് പോകാൻ നിൽക്കുന്നത് സബ് കാര്യ
ചന്ദ്ര ഹിൽസിന്റെ മുകളിലെത്തിട്ടോ. ഇവിടെ നോക്കിയാൽ കാണുന്നത് എവറസ്റ്റ് ആണ്. എവറസ്റ്റിന്റെ കാഴ്ചകളായി കാണുന്നത് ഇതാണ് നമ്മുടെ മൗണ്ട് എവറസ്റ്റ്. ഗോൾഡൻ കളറിൽ വേറെ ഉണ്ട് കേട്ടോ, ഗോൾഡൻ കളർ. അപ്പം നമുക്ക് നമ്മൾ മുമ്പിൽ കാണുന്നത് ഇതാട്ടോ, അന്നപൂർണയും മൻസാലും പറഞ്ഞൊരു രണ്ട് മലകളാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. കാണുന്ന മലകൾ ഇവിടെ മൗണ്ട് എവറസ്റ്റ്. മുകളിൽ ഇവിടെ ഒരു ടെമ്പിളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടോപ്പിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു അമ്പലം കേട്ടോ, ബാലേശ്വര മഹാദേവ ടെമ്പിൾ എന്ന് പറയുന്ന ഒരു അമ്പലമാണ്. നമ്മൾ ചന്ദ്രഹിൽസിൻ്റെ ടോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റുന്നത്. അവിടെ ഇവിടേക്ക് പിന്നെ കുറച്ച് ഷോപ്പിംഗ്സും മറ്റേ റെസ്റ്റോറൻറ്റ്. ഈ ക്ഷേത്രത്തിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാലേശ്വര മഹാദേവ ഇതാണ് ഇവിടെ കാണുന്നത്. അടിപൊളി സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
നമുക്ക് റിസോർട്ടും കാര്യങ്ങളും കാണാം കേട്ടോ. നല്ല അടിപൊളി പ്ലേസ്. എന്തായാലും നേപ്പാൾ വരുന്ന ഒരു സ്ഥലം മിസ് ചെയ്യരുത്, അടിപൊളി കേട്ടോ. ചന്ദനത്തിൻ്റെ മുട്ട കേട്ടോ, ഇത് ഇന്ന് കത്തിക്കുന്ന ചന്ദനാണ്. നല്ല സ്മെല്ലുണ്ട്. चन्द्रगिरी चन्द्रगिरीबाट अब माता तीर्थबाट अब ओह्रालो लाग्यो हो आजको भ्रमण. एकदम सुशान्त वातावरणमा भयो, अहिले झर्दैछौँ. यो पनि के भगवान्को लीला रहेछ, यस्तो बाँच्न पर्छ, अनेक देख्न पाइन्छ भन्ने कुरो यस्तै रहेछ. കാഠ്മണ്ഡു തമിഴിനടുത്ത് ഞാൻ താമസിക്കുന്ന ഹോസ്റ്റലാണ്. ഏകദേശം 250-300 രൂപ നമുക്കൊരു ദിവസത്തേക്ക് താമസിക്കാനുള്ള റെൻറ്റ് വരുന്നുള്ളൂ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ തുടർന്ന് മറ്റു വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.